ഹലോ, എല്ലാവർക്കും എം ജെ ടൈൽസിലോട്ട് സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. കോവിഡിൻ്റെ കൗണ്ട് ഡേ ബൈ ഡേ കൂടി വരികയാണ്. സോ എല്ലാവരും സേഫായിട്ട് തന്നെ വീട്ടിലിരിക്കുക. പുറത്ത് പോകുന്നവരാണെങ്കിൽ തന്നെ മാസ്ക് വയ്ക്കാൻ മറക്കരുത്. തിരിച്ചു വരുമ്പം സാനിറ്റൈസർ വെച്ച് കൈ നല്ലപോലെ വാഷ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ 4 മണി പലഹാരം പോലത്തെ സിമ്പിൾ ആയിട്ടുള്ള റെസിപ്പീസ്. കാരണം എല്ലാവരും വീട്ടിലാകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഡെയിലി വെറൈറ്റീസ് എല്ലാവർക്കും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സിമ്പിൾ ഡിഷാണിത്. അപ്പോൾ ഇതിൻ്റെ പേരാണ് പിൻവീൽ സമൂസ. കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ സിമ്പിളാണ്. പേര് പോലത്തെ ലെങ്തി എന്നല്ല, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? അഭിപ്രായമൊക്കെ പറയണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്ക്. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പോലെ വന്നോളൂ. വീഡിയോയിലോട്ട് പോവാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. 2 ഉരുളക്കിഴങ്ങ്, അത് വേവിച്ച് തൊലി കളഞ്ഞ് ഉടച്ച് വെച്ചിരിക്കുന്നതാണ്. 2 സവോള ചെറുതായി ചോപ്പ് ചെയ്തത്. ഇത് ചപ്പാത്തി മാവാണ്. ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്ന പോലെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ഗോതമ്പ് പൊടിയും ഉപ്പും വെള്ളവും കൂടി ചേർത്തിട്ട്. ഇനി വേണ്ടത് കോൺഫ്ലവർ ആണ്. കോൺഫ്ലവർ നമ്മളുടെ സൂപ്പർ മാർക്കറ്റിലെല്ലാം അവൈലബിൾ ആണ്. കണ്ടോ, വെറും 4 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പാൻ ചൂടായതിനു ശേഷം ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒപ്പം തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ചേർത്ത് കൊടുക്കാം. സവോള നല്ലതുപോലെ വഴന്ന് കിട്ടണം. പച്ചമണമൊക്കെ മാറുന്ന വരെ തന്നെ ഇളക്കി കൊടുക്കാം. സവോള നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്കൊരു 2 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യുക. മസാലയൊക്കെ സവോളയിൽ പിടിച്ചതിന് ശേഷം നമുക്ക് ഉടച്ചു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും കൂടി ഇതിൻ്റെ ഒപ്പം ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഉരുളക്കിഴങ്ങിന് വരെ നമുക്ക് ചിക്കനോ മുട്ടയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നോൺ വെജ് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. ഇനി നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ചപ്പാത്തി പരത്തുമ്പോൾ ശ്രദ്ധിക്കുക, കുറച്ച് വലിയ ചപ്പാത്തി വേണം പരത്താൻ വേണ്ടിയിട്ട്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാലയില്ലേ, ആ മസാല മിക്സ് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ചപ്പാത്തി മസാലയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു ചപ്പാത്തിയിലോട്ട് നമ്മൾക്ക് ആ ഒരു മസാല വെച്ച് കൊടുക്കാം. ഞാനിവിടെ വെച്ചിരിക്കുന്ന പോലെ തന്നെ നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റം വരെ മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് കണ്ടോ, ഇതുപോലെ റോളായിട്ട് മടക്കി എടുക്കാം. അപ്പോൾ കുറച്ച് കട്ടിയുള്ള ചപ്പാത്തി വേണം. എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ റോൾ ചെയ്യുന്ന ടൈമിൽ പൊട്ടിപ്പോവാനും ആ ഫില്ലിങ് പുറത്തോട്ട് പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കുറച്ച് കട്ടിയിലിരുന്നോട്ടെ. റോള് പോലെ ആയില്ലേ. ഇനി ഇതിൻ്റെ 2 എൻഡിങ് ഉണ്ടോ, ആ എൻഡ് ഒന്ന് നമ്മൾ മടക്കി വെക്കണം. അതിന് ഇന്ന ഷേപ്പൊന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ മടക്കി വെച്ചിട്ടേ ഉള്ളൂ. എന്തിനാന്ന് വെച്ചാൽ ആ ഫില്ലിങ് പുറത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു 5 പീസായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. ഇനി ഓരോ ചെറിയ പീസ് എടുത്ത് നമുക്കൊന്ന് കൈവച്ച് പ്രസ് ചെയ്ത് കൊടുക്കാം. 2 സൈഡും തിരിച്ചും മറിച്ചും ചെയ്യണം കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, നമുക്കൊരു ചെറിയ വീലിൻ്റെ ഒക്കെ ഷേപ്പ് പോലെ തോന്നില്ലേ. നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ല കുറച്ച് കോൺഫ്ലവർ വേണമെന്ന്. അതൊരു പരന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ കോൺഫ്ലവറിൽ നമ്മൾ ആ പരത്തി വെച്ചിരിക്കുന്ന ആ ഒരു ഇതില്ലേ, അതെടുത്ത് മുക്കിക്കൊടുക്കുക. ആദ്യം തന്നെ നമ്മുടെ ഫില്ലിങ് കാണാവുന്ന പോർഷൻ നല്ലപോലെ ഈ ഒരു കോൺഫ്ലവറിൽ പൊതിഞ്ഞെടുക്കാം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര ക്രിസ്പി ആയിരിക്കും. എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കും, നല്ല ക്രിസ്പി ആയിരിക്കും. പോരാത്തതിന് ഈ കോൺഫ്ലവറിൻ്റെ ഒരു കോട്ടിങ് ഉള്ളത് കൊണ്ട് നമ്മളുടെ ഫില്ലിംഗ് ഒന്നും പുറത്തോട്ട് പോകത്തില്ല. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലോട്ട് എണ്ണ ചൂടാക്കാം. അപ്പോൾ ഡീപ്പ് ഫ്രൈ ചെയ്യുന്നില്ല, ഇതിൻ്റെ സൈഡ് നമ്മൾ തിരിച്ചു മറിച്ചു വിടുന്നുണ്ട്. അതുകൊണ്ട് ഒരു സൈഡിൽ മാത്രം മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. കോൺഫ്ലവർ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ ഫില്ലിംഗ് ഒന്നും പുറത്തോട്ട് പോകുന്നില്ല. ഇപ്പം ഞാനിവിടെ ഒരു 4 മിനിറ്റ് അത്രേ ആയിട്ടുള്ളൂ. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിടുവാണ്. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. തീ കൂടാൻ പാടില്ല. പെട്ടെന്ന് ബ്രൗൺ കളറായിട്ട് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളുടെ ഉള്ളിലൊന്നും വേവാതെ ഇരിക്കും. നമ്മുടെ ക്രിസ്പി സമൂസ അവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി അല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻസ് ഒക്കെ പറയണേ.